ഹലോ ഗൈസ്, ഞാൻ വന്നിരിക്കുന്ന ഒരു സൈക്കിൾ റിവ്യൂ ആയിട്ടാണ്. ട്രക്ക് ProCaliber 9.5 ഇതൊരു കാർബൺ ബൈക്കാണ്. ഇത് ഓൾമോസ്റ്റ് 1 ഇയർ ഞാൻ യൂസ് ചെയ്യുന്നത്. കഴിഞ്ഞ നാഷണൽസൊക്കെ ഞാൻ ഈ വണ്ടി വെച്ചിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇതൊരു യൂസ്ഡ് റിവ്യൂ കൂടിയാണ്. പിന്നെ കുറെ പോസിറ്റീവ് ഉള്ള പോലെ തന്നെ കുറച്ച് നെഗറ്റീവ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സ്പെക്കും കാര്യമൊക്കെ ഈ വീഡിയോ തന്നെ ഉണ്ടാവും. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്നാൽ പിന്നെ വീഡിയോയിലേക്ക് കിടക്കല്ലേ. ഇതിലെ മെയിൻ ഹൈലൈറ്റ് ഫ്രെയിമാണ്. കാരണം കാർബൺ ഫ്രെയിമും പിന്നെ ISO സ്പീഡ് സിസ്റ്റം അതുപോലെ തന്നെ അഗ്രസീവ് മോഡൽ ഫ്രെയിമുമാണ് യൂസ് ചെയ്തത്. ഈ മോഡൽ എക്സ്ട്രാ അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത് ISO സ്പീഡ് ആൻഡ് നോക്ക് ബോക്സ് സിസ്റ്റമാണ്. പിന്നെ ഇന്റർണൽ കേബിൾ റൂട്ടിംഗ് ഒക്കെ ആണ് യൂസ് ചെയ്തത്. ഈ ബൈക്ക് ഒരു പ്രീവിയസ് മോഡലാണ്. ഇതിൽ വരുന്ന കളർ കോമ്പിനേഷൻ യെല്ലോ, ഓറഞ്ച്, റെഡിൽ ബ്ലാക്ക് കോമ്പണൻസ് മിക്സ്ഡ് ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റൈലിഷ് ലുക്ക് തരുന്നുണ്ട്. ഇനി സസ്പെൻഷനിലേക്ക് വരാം. സസ്പെൻഷൻ യൂസ് ചെയ്ത് റോക്ക് ഷോക്ക് ജൂഡിൻ്റെ XL ആണ്, 100 mm. ഇത് സോളോ എയർ സ്പ്രിങ്ങിൽ നോർമൽ ലോക്കൗട്ട് സിസ്റ്റം ആണ്. ഇനി വീലിൻ്റെ ഡീറ്റെയിൽസ് പറയാം. വീല് ഫ്രണ്ടും ബാക്കും യൂസ് ചെയ്തത് ബോൺറേജറിൻ്റെ കോവി TLR മോഡലാണ്. പിന്നെ ഹബ്ബ് വരുന്ന ഫ്രണ്ടും ബാക്കും ബോൺറേജറിൻ്റെ അലോയി മോഡലാണ്. അത് രണ്ടും സീൽഡ് ബിയറിംഗ് സിസ്റ്റമാണ്. ഫ്രണ്ട് 15 mm ത്രൂ ആക്സിലാണ്, ബാക്ക് വരുന്നത് 12 mm ത്രൂ ആക്സിൽ. പിന്നെ മെയിനായിട്ട് വരുന്നത് ഡ്രൈവ് ട്രെയിൻ ആണ്. അതിൽ ഡ്രൈവ് ട്രെയിൻ മൊത്തം യൂസ് ചെയ്തത് ഷിമാനോ ഡിയോറിൻ്റെ M600 എന്ന് പറഞ്ഞ മോഡലാണ്. ഷിഫ്റ്ററും RDയും കസറ്റും ചെയിനൊക്കെ M600 എന്നുള്ള മോഡലാണ്. ക്രാങ്ക് ഷിമാനോ MT511 ആണ്. 30 ടീത്ത് മോഡലാണ് അത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് തന്നെ ഇതിൻ്റെ ടീത്താണ്. കാരണം 30 ടീത്ത് ഒരു നോർമൽ യൂസിനൊക്കെ റെഡിയാണ്, പക്ഷേ ഒരു റേസിന് വരുമ്പോൾ 34 ഒക്കെ വേണം. അറ്റ്ലീസ്റ്റ് ഒരു 32 എങ്കിലും കമ്പനി പ്രൊവൈഡ് ചെയ്യണേ. പിന്നെ വരുന്ന ഒരു ഡിസ്അഡ്വാൻറ്റേജ് ആണ് കോമ്പണൻസ്. ഇതിലും റേറ്റ് കുറഞ്ഞ ബൈക്കിൽ കിട്ടുന്ന കോമ്പണൻസ് ഒക്കെയാണ് യൂസ് ചെയ്തത്. കാരണം ട്രക്ക് മെയിനായിട്ട് നോക്കുന്ന പോലെ ഫ്രെയിമിൻ്റെ ലുക്കും കാര്യങ്ങളും ജോമെട്രി ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഒരു റേസറിന് ഇത് പിന്നെ അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും. അതൊരു വലിയ പോരായ്മയായിട്ട് തോന്നി. പിന്നുള്ള കോമ്പണൻസിൽ സാഡിൽ വരുന്നത് ബോൺറേജറിൻ്റെ അർവാഡ എന്ന് പറഞ്ഞ മോഡലാണ്. പിന്നെ സാഡിൽ പോസ്റ്റ് വരുന്നത് അലോയാണ്, ബോൺറേജറിൻ്റെ തന്നെ അലോയാണ്. 360 mm ലെങ്ത്ത് വരുന്നത്. പിന്നെ ഹാൻഡിൽ ബാർ വരുന്നതും ബോൺറേജറിൻ്റെ തന്നെ കോംബോ എന്ന് പറഞ്ഞ മോഡലാണ്. കോംബോ അലോയ് എന്ന് പറഞ്ഞ മോഡൽ 720 mm വിഡ്ത്തിൽ വരുന്നത്. ഗ്രിപ്പ് വരുന്നതും ബോൺറേജറിൻ്റെ XR എന്ന് പറഞ്ഞ മോഡലാണ്. സ്റ്റെമ്മ് വരുന്നത് ബോൺറേജറിൻ്റെ റിതം കോംബോ നോക്ക് ബ്ലോക്ക് സിസ്റ്റം തന്നെയാണ്. അതേപോലെ തന്നെ ഹെഡ്സെറ്റും നോക്ക് ബ്ലോക്കിൻ്റെ ഇൻ്റഗ്രേറ്റഡാണ്. പിന്നെ ബ്രേക്ക് സെറ്റ് ഷിമാനോൻ്റെ MT200 ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്കാണ്. ബ്രേക്ക് റൂട്ടർ വരുന്നതും ഷിമാനോൻ്റെ RT26 ആണ്, 6 ബോൾട്ട് മോഡലാണ്. പിന്നെ അവസാനമായിട്ടുള്ളത് വെയ്റ്റ്. കമ്പനി പറയുന്നത് 11.20 kg ആണ്. എൻ്റെ ബൈക്ക് ഏകദേശം ഓൾമോസ്റ്റ് 12.5 ഉണ്ട്. പക്ഷേ അതിൽ കുറേ ആഡഡ് തിങ്സുകളുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ സ്പെക്കും ഫീച്ചേഴ്സൊക്കെ വരുന്നത്. പിന്നെ ട്രക്കിൻ്റെ സൈറ്റിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം 1.75 ഉണ്ട്. പിന്നെ ഇതേപോലെ ഇനിയും റിവ്യൂവും കാര്യങ്ങളൊക്കെ ഈ ചാനൽ കൂടെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.